ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള ഒരു പേർഷ്യൻ ക്യാറ്റിനെയാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ പറഞ്ഞ എൻ്റെ പേർഷ്യൻ ക്യാറ്റ് ഇത് വരുന്നത് ഡോൾ ഫേസ് ഇനത്തിൽ പെടുന്ന ഒരു മെയിൽ ക്യാറ്റാണ്. ഇതിനെ ഞാൻ കൊണ്ടുവന്നത് ഒരു 4 മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്. ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ, ഏകദേശം ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിനിപ്പോൾ വന്നിട്ട് ഒരു 1.5 വയസ്സോളമായി. ഇപ്പോൾ ഇത് സ്റ്റഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുരുത്തക്കേടുണ്ട് കേട്ടോ. അതിന് നല്ല കുരുത്തക്കേടുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് എന്ന് പറയുന്നത് നമ്മളെ ഇവിടുത്തെ ഒരു പെറ്റ്, നമ്മളൊരു ഫാമിലിയിലൊരു അംഗത്തിന് പോലെയാണ് നമ്മളിങ്ങനെ വളർത്തുന്നത്. വീട്ടിലും അകത്തും പുറത്തൊക്കെ ആയിട്ട്. ഇതിന് വരുന്ന മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ അധികമായിട്ട് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അങ്ങനത്തെ മെയിൻ്റെനൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് ആഴ്ചയിലൊന്ന് കുളിപ്പിക്കുക. നമ്മൾ പിന്നെ അകത്തും ഒക്കെ വളർത്തുന്നത് കൊണ്ട് അങ്ങനെ അധികം ചളിയും കാര്യങ്ങളൊന്നും ആവാത്തത് കൊണ്ട് ആഴ്ചയിലൊന്ന് കുളിപ്പിക്കുക. ഇവർക്ക് തണുപ്പ് അത്യാവശ്യമാണ്. ഇവർ രോമൊക്കെ അധികമുള്ളത് കൊണ്ട് അവർക്ക് ചൂട് പറ്റില്ല അധികം. അപ്പം കുളിപ്പിക്കലൊക്കെ ഒരു അത്യാവശ്യമാണ്. പിന്നെ വരുന്നത് തീറ്റ എന്ന് പറയുന്നത് ഫുഡിൻ്റെ വരുന്നത് നമ്മൾ പ്രോട്ടീൻ ഫുഡുകൾ അധികം കൊടുക്കാൻ നോക്കുക. അതായത് ഇറച്ചി, മീനുകളൊക്കെ കൊടുക്കാൻ നോക്കുക. അധികമായിട്ട് ഈ ചെറിയ മീനുകളൊക്കെ, മത്തി, അയില, അങ്ങനത്തെ മീനുകൾ. പിന്നെ ക്യാറ്റ് ഫുഡ് ഉണ്ട് ഇവർക്കായിട്ട്. മിയോ പേർഷ്യൻ ഉണ്ട്. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന മിയോ ഒക്കെ ആണ്. അപ്പം അത് കൊടുക്കുക. ഞങ്ങളിപ്പോൾ അതാ കൊടുക്കുന്നത്. അതൊരു നേരം കൊടുക്കും. പിന്നെ ഒരു നേരം ഇറച്ചിയോ മീനോ, പിന്നെ ഈ കോഴിൻ്റെ കാല് അതൊക്കെ ഞങ്ങൾ കൊടുക്കലുണ്ട്. മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചിട്ട് അത് കൊടുക്കലുണ്ട്. പിന്നെ ഡെയിലി രാവിലെ നമ്മൾ ഈ ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ രോമൊക്കെ ഒന്ന് നല്ലോണം കോംബ് ചെയ്ത് കൊടുക്കുക. അതായത് ഇവർക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിന്നെ അത് ഇങ്ങനെ ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ ഇത് ജഡം പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ജഡം പിടിക്കുന്നത് ഇവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ വരുന്നതിന് അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് നമ്മളെന്നും രാവിലെ ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കോംബ് ചെയ്ത് കൊടുത്താൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതിന് നമുക്ക് ചെറുപ്പത്തിലെ ഒരു 3 മാസം തൊട്ട് വാക്സിൻ എടുത്ത് തുടങ്ങണം. വാക്സിന് 3 മാസത്തിലാണ് എടുക്കുക. ഫസ്റ്റ് വാക്സിൻ 3 മാസത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. അവർക്ക് നമുക്ക് ഇവിടെ വീട്ടിലൊക്കെ മക്കളുള്ളെങ്കിൽ അവരെ മാന്തൽ, കടിയൊക്കെ ഇവരിങ്ങനെ കളിക്കുമ്പോൾ അറിയാതെ കൈയൊക്കെ തട്ടി പോകുമ്പോൾ അത് ഇൻഫെക്ഷൻ ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വാക്സിൻ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അവർ 6 മാസത്തിലെടുക്കുക. പിന്നെ നമുക്ക് സപ്ലിമെൻറ്റോ കാര്യങ്ങളോ വേണമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡോൾ ഫേസ് ആണ്. ഇതിൽ കൂടിയതും ഉണ്ട്. ഇതാണിപ്പം ഡോൾ ഫേസ്. ഇത് ഒരു പേർഷ്യനിൽ ഏറ്റവും താഴെ വരുന്ന ഒരു ഡോൾ ഫേസ് ആണ്. പിന്നെ വരുന്നത് സെമി പഞ്ച് ഉണ്ട്, ഇതിൻ്റെ വലുത് പഞ്ചുണ്ട്,
അതിലും വലുത് ഫുൾ പഞ്ച് ഉണ്ട്. പിന്നെ വരുന്നത് എക്സ്ട്രീമാണ്. എക്സ്ട്രീം അങ്ങനത്തെ ബംഗാൾ ക്യാറ്റ് അങ്ങനത്തെ പലതും വരുന്നുണ്ട്. സെമി പഞ്ച് ക്യാറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. അത് പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ചെറിയ മക്കളാണ്. അപ്പോൾ മക്കളൊക്കെ ഒന്ന് ഉഷാറായി വരുമ്പോഴത്തേനും നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ക്യാറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തിനെ കുറിച്ചോ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID-യിലോ എന്തെങ്കിലും മെസ്സേജായിട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. എന്നാൽ അടുത്ത വീഡിയോ കാണാം. ഗുഡ് ബൈ.